എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യ രാത്രി തന്നെ ഇത്തരം മണ്ടത്തരങ്ങൾ ചെയ്യാതിരിക്കൂ. അപ്പോൾ ഈ വിഷയവുമായാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യ രാത്രിയിൽ ഇതുപോലെ മണ്ടത്തരങ്ങൾ പറ്റുന്ന മിക്ക പുരുഷന്മാരും നമുക്കിടയിലുണ്ട്. അതിൻ്റെയൊക്കെ പ്രധാന റീസൺ എന്താണെന്നറിയാമോ? അതെ, പല വീഡിയോസുകളിലും കണ്ടിട്ടുള്ള അറിവ് വെച്ച് തൻ്റെ പങ്കാളിയോട് പെരുമാറുന്നത്. എന്താണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്നറിയാമോ? മിക്ക പുരുഷന്മാരുടെയും ധാരണ ആദ്യ രാത്രിയിൽ തന്നെ നല്ല കളികൾ ഒപ്പിച്ചു വെക്കണമെന്നതാണ്. അതാണ് ആണത്വമെന്ന് കരുതുന്നതും പലരുണ്ട്. കാരണം പിറ്റേ ദിവസം സുഹൃത്തുക്കളോട് ഇതിൻ്റെ രസം പറയുവാനും അതുപോലെ തന്നെ നടന്നോ എന്ന് ചോദിക്കുമ്പോൾ നടന്നോ എന്ന് പറയുവാനുമൊക്കെ ഭയങ്കര ത്രില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ മിക്ക പുരുഷന്മാരും ഇതിനു വേണ്ടി തുനിയുന്നു. എന്നാൽ ആദ്യ രാത്രി എന്നത് ആ ദിവസം വളരെ ക്ഷീണിതമായ ദിവസമാണ്. കാരണം കല്യാണത്തിൻ്റെ ആ ദിവസങ്ങളിലെ തിരക്കുകളിലും മറ്റും ഒക്കെ ഏർപ്പെട്ട് നന്നായി ടയേർഡായിട്ടുണ്ടാവും സ്ത്രീയും പുരുഷനും. ഈ സമയത്ത് രാത്രിയിൽ മിക്കവർക്കും ഒന്ന് തളർന്ന് കിടന്നുറങ്ങാനായിരിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. എന്നാലും തൻ്റെ ഇണയെ തനിക്കൊപ്പം കിട്ടിയ ആ സന്തോഷം കാരണമാണ് ഇതൊക്കെ മാറ്റിവെക്കുന്നതും മൂടപ്പെടുന്നതും. അപ്പോൾ ഈ സമയത്ത് തൻ്റെ പങ്കാളി ഒരുപാട് പോൺ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള അറിവ് വെച്ച് തൻ്റെ ഇണയെ എങ്ങനെയെങ്കിലും ഒരു യുദ്ധക്കളത്തിലെ യോദ്ധാവായി താൻ വിജയിച്ചെടുക്കണമെന്ന ചിന്തയുമായി സമീപിച്ചാൽ എന്തായിരിക്കും? അതെ, പിന്നീട് അവർക്ക് നിങ്ങളോടൊത്തുള്ള ലൈംഗികതയിൽ മടുപ്പ് തോന്നുകയും മാത്രവുമല്ല, ആ ഒരു ഒറ്റ രാത്രി കൊണ്ട് തന്നെ അവളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം അവിടെ അവസാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യും? അതെ, നിങ്ങൾ ഈ സമയത്ത് പെട്ടെന്ന് അവളെ ഫോർപ്ലേക്ക് പോലും നിർബന്ധിക്കാതെ പെട്ടെന്ന് പോയി അവളെ ഒരു മൂന്നോ നാലോ ചുംബനം കൊടുത്ത് ഒന്ന് തഴുകി തലോടി പെട്ടെന്ന് നിങ്ങളുടെ ലിംഗം അവളുടെ യോനിക്കുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്ത്രീകൾക്ക് ഇതൊരിക്കലും ഫീൽ ചെയ്യാൻ കഴിയില്ല. അഥവാ അവൾക്ക് ഒരിക്കലും ഇതിൽ നിന്ന് ആസ്വദിക്കുവാനോ തൃപ്തിപ്പെടുത്തുവാനോ കഴിയില്ല. അതിനാൽ ഈ ദിവസം നിങ്ങൾ ഫോർപ്ലേക്ക് പ്രാധാന്യം നൽകി ഈ ദിവസങ്ങളിൽ ഫോർപ്ലേ അമിതമായി കളിക്കുക. അഥവാ ആമുഖലീലകൾ അവളെ നന്നായി സന്തോഷിപ്പിക്കുവാനും മാനസികമായി എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ നല്ല നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് അവളെ സന്തോഷിപ്പിക്കുവാനും അതുപോലെ തന്നെ അവളെ നന്നായി ഒന്ന് ലാളിക്കുവാനും അവളുടെ ശരീരമാസകലം ഒന്ന് ലാളിച്ചെടുത്ത് അവളെ നന്നായി ചുംബിച്ച് ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് കിടന്നുറങ്ങി ഒരുമിച്ച് ചേർന്ന് അങ്ങനെ നിങ്ങൾ ഫോർപ്ലേക്ക് നന്നായി ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ തന്നെ അവളിൽ നിന്ന് ലൂബ്രിക്കേഷൻസ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇവൾ ഏകദേശം ഒരു ലൈംഗിക ബന്ധത്തിന് ഒരുങ്ങിയിരിക്കുന്നു എന്ന്. ആദ്യത്തെ ബന്ധപ്പെടലിലെ സ്ത്രീകൾക്ക് കന്യാചർമ്മം എന്നൊരു പ്രശ്നമുള്ളതിനാൽ ചിലർക്ക് വേദന അനുഭവപ്പെടും. അതിനാൽ തന്നെ ചില സ്ത്രീകൾ ഇതിനോട് വിസമ്മതിക്കും. അവർക്ക് ഒരു ഇത്തിരി സമയം നിങ്ങൾക്ക് കൊടുക്കാം. രണ്ടോ മൂന്നോ ദിവസത്തെ സമയമെടുത്ത് നിങ്ങൾക്ക് പതിയെ പതിയെ അവർക്ക് നിങ്ങൾക്ക് ഇത്തരം അഥവാ കന്യാചർമ്മം പൊട്ടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സമയമെടുത്ത് ഫോർപ്ലേക്ക് അമിത പ്രാധാന്യം നൽകി ആദ്യ രാത്രിയിലും അതുപോലെ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലും നിങ്ങൾ ബന്ധപ്പെടുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അവൾക്ക് കൂടുതൽ വികാരം തോന്നുകയും ലൈംഗിക ബന്ധത്തിനോട് കൂടുതൽ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബൈ.